ഒരു 9 വോൾട്ട് ബാറ്ററി ആവശ്യമാണ്. അതിന്റെ ഒരു കണക്ടർ വേണം. പിന്നെ നമുക്ക് വേണ്ടത് ബസറാണ്. ഇതിന് നമുക്ക് 15 രൂപയാണ് വില വരുന്നത്. 15 രൂപയുടെയും 30 രൂപയുടെ ഒക്കെ ഉണ്ട്. നമുക്ക് ആവശ്യം 15 രൂപയുടെ വേണ്ടോ. പിന്നെ വേണ്ടത് ഒരു പെന്നിന്റെ ടോപ്പാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടോപ്പ് എടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത് 2 കമ്പികളാണ്. പിന്നെ നമുക്ക് വേണ്ടത് ബോളാണ് വേണ്ടത്. ഇത് ബെയറിങ്ങിന് ഉപയോഗിക്കുന്ന ബോളാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു വയറിന്റെ പീസാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ച് പഠിക്കാം. ആദ്യം ഈ ഒരു ടോപ്പ് എടുത്ത് ഇതിന്റെ നടുവിലായിട്ട് ഒരു വര കൊടുക്കണം. അതുപോലെ തന്നെ ഇതിനും ഒരു വര കൊടുക്കുക. ഒന്ന് കൂടിയിട്ടും ഒന്ന് കുറഞ്ഞിട്ടും ആവരുത്. ഈ കൊടുക്കുന്ന വയറുകൾ രണ്ടും ഒരുപോലെ നിൽക്കണം. പിന്നെ മുറിക്കുന്ന സമയത്ത് കൈ നോക്കണം, മുറിയാതെ ശ്രദ്ധിക്കുക. നമുക്ക് ഇതിലേക്ക് ഈ ബൗള് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ മുറിച്ചെടുത്ത ഈ ഹോളിന്റെ ഉള്ളിലൂടെ ഈ ഒരു കമ്പി കയറ്റി കൊടുക്കുക. അതായത് ഈ 2 വയറുകളും ഈ ബൗൾ ഇങ്ങനെ വരുന്ന സമയത്ത് തട്ടി നിൽക്കണം. ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ കുറച്ച് പശയോ അങ്ങനെ എന്തെങ്കിലും വെക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഇൻസുലേഷൻ ടാപ്പ് വെച്ച് ചെറുതായിട്ടൊന്ന് ചുറ്റി കൊടുത്താൽ മതിയാവും. അപ്പോൾ നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വയറിന്റെ പീസ് എടുത്തത് ഇതിലേക്ക് ഒരെണ്ണത്തിലേക്ക് കണക്ട് ചെയ്യാം. ഈ കണക്ടറിന്റെ നെഗറ്റീവ് ഭാഗവും ഇതിലേക്ക് പിരിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ബസറിന്റെ നെഗറ്റീവ് ഭാഗത്തേക്ക്, ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ് ഭാഗത്തേക്ക് ഈ നമ്മൾ എടുത്തിരിക്കുന്ന ഈ ഒരു വയറിന്റെ അറ്റം ഇവിടെ ജോയിന്റ് ചെയ്ത് കൊടുക്കണം. ബാറ്ററിന്റെ കണക്ടറിൽ നിന്നും വരുന്ന പോസിറ്റീവ് ഭാഗം ഇത് രണ്ടും ഇവിടെ ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് കണക്ട് ചെയ്യാം. ഒരല്പം ഗ്ലൂ വെച്ചിട്ട് നമുക്ക് ഈ ബസർ ഇവിടെ പിടിപ്പിക്കാം. ഒരല്പം ഗ്ലൂ ഇവിടെ അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പശയോ അങ്ങനത്തെ എന്തെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം ഒരല്പം ഇതിലും ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം ഇവിടെ ഒട്ടിച്ചു കൊടുക്കുക. ഇതിന്റെ പ്രവർത്തനം ഈ 2 വയറുകളിലേക്കും, അതായത് നെഗറ്റീവ് ഇതിലേക്കും കൊടുത്തു, പോസിറ്റീവ് ഡയറക്റ്റ് കൊടുത്തു. ഇതിലേക്ക് നമ്മൾ പിന്നെ ബസറിന്റെ നെഗറ്റീവിലേക്ക് നമ്മൾ ഒരു എക്സ്ട്രാ വയർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വയർ ഇപ്പുറത്തെ സൈഡിലുള്ള കമ്പിക്കും കൊടുത്തു. അപ്പോൾ ഈ ഒരു ബൗള് വന്ന് ഇതിലേക്ക്, അതായത് നെഗറ്റീവും പോസിറ്റീവിലേക്കും തട്ടുമ്പോഴാണ് ഈ ഒരു പ്രവർത്തനം നടക്കുന്നത്. ഡോറിന്റെ പിടി നേർക്ക് നേരെ വരുന്ന സമയത്ത് ബൗള് ഇവിടെ പോയി നിൽക്കുകയും ഇത് താഴുന്ന സമയത്ത് ബൗള് താഴുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. താങ്ക് യു.